ജെഎംജെ കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ തയ്യാറാക്കുന്നത് മിൽക്ക് പേടയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് മിൽക്ക് പേട വീട്ടിൽ തയ്യാറാക്കാം. അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, അധികം സമയവും വേണ്ട. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള മിൽക്ക് പേട പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കൊരു പാനിലേക്ക് അരക്കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് ഓപ്ഷണലാണ്, ചേർക്കുവാണെങ്കിൽ ഇതിന് കുറച്ചുകൂടെ മധുരം കൂടും. കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നില്ലെങ്കിൽ പഞ്ചസാര നിങ്ങൾ കുറച്ചുകൂടെ ചേർക്കുക. ഒരു അരക്കപ്പ് പഞ്ചസാര ചേർക്കണം. അപ്പോൾ പഞ്ചസാര കംപ്ലീറ്റ് ഡിസോൾവ് ആയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെക്കാം. ഇതിലേക്ക് കുറച്ച് തരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിൻ്റെ ആവശ്യമില്ല, കുറച്ച് തരി ഉപ്പ് മാത്രം മതി. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ലംസ് ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പാൽപ്പൊടി ഇതിൽ നന്നായിട്ട് ലയിച്ച് ലംസൊന്നും ഇല്ലാതെ നന്നായിട്ട് ഡിസോൾവ് ആയിക്കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലേക്ക് ഇടാം. ഇതിൽ ലംസ് ഒട്ടും ഇല്ലാതെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് സ്പീഡിൽ ഇളക്കിയില്ലെങ്കിൽ പാൽപ്പൊടി ഇതിലേക്ക് ഇടുമ്പോൾ പാൽപ്പൊടി കട്ട പിടിക്കും. അതിനായിട്ട് നല്ല സ്മൂത്തായിട്ട് വരണം. ഇനി അതുപോലെ സ്പീഡിൽ ഇളക്കാൻ പറ്റില്ലെങ്കിൽ പാലൊഴിച്ച് പാൽപ്പൊടി കലക്കി ഇതിലേക്ക് ഒഴിച്ചാലും മതി. നല്ല സ്പീഡിൽ തന്നെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഈ പാൽപ്പൊടി കരിഞ്ഞു പോകും. എല്ലാവരും ഒരുപോലെ ഇളക്ക് വരത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കുക. പാൽപ്പൊടി ചേർക്കാതെ നമുക്ക് മിൽക്ക് പേട തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ വെക്കുന്ന പാല് തിക്കാക്കി എടുക്കണം. പഞ്ചസാരയും പാലും കൂടെ ചേർത്ത് പറ്റിച്ചെടുത്ത് പറ്റാറാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ പാൽപ്പൊടി ചേർത്ത് ഇത് തിക്കാക്കി എടുത്ത ഒപ്പം പാല് വറ്റിച്ചെടുത്താലും മതി. നമ്മുടെ കംപ്ലീറ്റ് ഒരുമിച്ചിങ്ങനെ പാലിൽ നിന്ന് വിട്ട് ഇത് ഇളകുകയുള്ളൂ. ഇതിൻ്റെ പാകം അതാണ്. ഇപ്പം നന്നായിട്ട് പാലിലിങ്ങനെ ഒന്നിച്ച് മൂവ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റും കൂടെ നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഒന്നിച്ച് ഒരുപോലെ മൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി തണുക്കാനായിട്ട് വെക്കാം. കുറച്ച് ചൂട് മാറാനായിട്ട് നമുക്കിങ്ങനെ ഒന്ന് നിരത്തി വെച്ചാൽ മതി. പെട്ടെന്ന് തണുത്ത് കിട്ടും. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. നെയ്യ് കയ്യിൽ കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് വരട്ടി കൊടുക്കുക. നമുക്കെടുത്ത് ഇതുപോലെ ഒന്ന് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. അത് ഇങ്ങനെ നീളത്തിൽ വേണേലാക്കാം, ഏത് ഷേപ്പിൽ വേണേലും ആക്കാം. റൗണ്ടിലോ നമുക്കിഷ്ടമുള്ളൊരു ഷേപ്പിലാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു പിസ്ത 1-2 പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിൽക്ക് പേട റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് പിസ്തയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിസ്ത വെക്കണമെന്നില്ല, നമുക്ക് മിൽക്ക് പേടയ്ക്ക് വെറുതെ പ്ലെയിൻ മിൽക്ക് പേട മാത്രമായാലും മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് മിൽക്ക് പേട വീട്ടിൽ തയ്യാറാക്കാം. നമുക്കിതിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഷേപ്പ് മാറ്റുകയോ ഒക്കെ എന്ത് വേണേലും ആകാം. വളരെ ഈസിയാണ് മിൽക്ക് പേട തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. എനിക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. താങ്ക് യു.